السلام عليكم ورحمة الله وبركاته. الحمد لله غافر الذنب وقابل التوب شديد العقاب ذي الطول لا إله إلا هو إليه المصير هو الأول والآخر والظاهر والباطن وهو بكل شيء عليم. نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا، من يهده الله فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله وخير السنن سنن محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. قال الله تعالى في قرآنه المجيد، أعوذ بالله السميع العليم من الشيطان الرجيم، كذلك يجزي الله المتقين الذين تتوفاهم الملائكة طيبين يقولون سلام عليكم ادخلوا الجنة بما كنتم تعملون. رب اشرح لي صدري يسر لي امري واحلل عقدة من لساني يفقهوا قولي. സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, അള്ളാഹുവിൻ്റെ നിയമങ്ങൾ, നിർദ്ദേശങ്ങൾ ജീവിതത്തിൽ പരമാവധി പകർത്തി, പരമാവധി അള്ളാഹുവിനെ സൂക്ഷിച്ച്, രഹസ്യ പരസ്യ ജീവിതത്തിൽ വിശുദ്ധരായി ജീവിച്ച്, ഈമാനോടുകൂടിയും തക്വയോടും കൂടി ജീവിച്ച്, അള്ളാഹുവിൻ്റെ തൃപ്തി നേടിയെടുത്തുകൊണ്ട് ഭൂമിയിൽ നിന്ന് വിട പറയാൻ സാധിക്കുന്ന തക്വയുള്ള ദാസന്മാരുടെ കൂട്ടത്തിൽ ഉൾപ്പെടണമെന്ന് എന്നോടും നിങ്ങളോടും വസിയത്ത് ചെയ്യുന്നു, ഉപദേശിക്കുന്നു. ഈ ലോകത്ത് എത്രയെത്ര സൗഭാഗ്യങ്ങളും ഭൗതിക സൗകര്യങ്ങളും നമ്മെ തേടിയെത്തിയാലും ആ സൗഭാഗ്യങ്ങളെല്ലാം ഒരു നിശ്ചിത സമയം ഉപയോഗിച്ച് ആ കുറിപ്പിട്ട സമയത്തിന് ശേഷം എല്ലാം അനന്തരാവകാശികൾക്ക് വിട്ടുകൊടുത്തുകൊണ്ട് മൂന്ന് കഷ്ണം തുണിയുമായി നമ്മുടെ മനോഹരമായി നമുക്ക് വേണ്ടി നാം ഉണ്ടാക്കിയിട്ടില്ലാത്ത ഒരു വീട്ടിലേക്ക് യാത്ര പോകേണ്ടവരാണ്. ആ യാത്ര മനോഹരമായി തീരാൻ ആവശ്യമായ രൂപത്തിലുള്ള വിശ്വാസവും സൽക്കർമ്മവും അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്ന സുന്നത്തുകളുമൊക്കെ മുറുകെ പിടിച്ചുകൊണ്ട് അന്തിമ നിമിഷം വരെ അധ്വാനിക്കുവാനും പ്രവർത്തിക്കുവാനും പ്രതിജ്ഞാബദ്ധരായി ജീവിക്കണമെന്ന് ഒരിക്കൽ കൂടി വളരെ കർക്കശമായ സ്വഭാവത്തിൽ എന്നെയും ശേഷം നിങ്ങൾ ഓരോരുത്തരെയും ഉപദേശിക്കുന്നു, നിർദ്ദേശിക്കുന്നു. അല്ലാഹു സുബ്ഹാനഹു വതആല ഈ തരത്തിൽ ജീവിക്കാത്ത, ഞാൻ ഇപ്പോൾ ഉപദേശിച്ച ഈമാൻ, തൗഹീദ്, തഖ്വ, ഖൗഫ്, ഹലാല് ഹറാം ഇതൊന്നും വകവെക്കാതെ നല്ല സുഖലോലുപനാവണം, അടിച്ച് പൊളിച്ച് ജീവിക്കണം. ജീവിതം എന്ന് പറഞ്ഞാൽ സുഖിക്കുവാനുള്ളതാണ് എന്ന് ചിന്തിക്കുന്ന ഒരു തലമുറ ഇന്ന് ഭൂലോകത്ത് അധികരിച്ചു വരികയാണ്. വിശുദ്ധ ഖുർആൻ നബിയോട് പറഞ്ഞു, ദർഹും അവരെ പ്രബോധകന്മാരും അവരെ അമ്പിയാക്കളുമൊക്കെ ഒഴിവാക്കണം, അവരുടെ പിന്നാലെ നടക്കണ്ട. ദർഹും യഹൂലുവയല്ല, അവർ അനാവശ്യങ്ങളിൽ മുഴുകി കളിക്കട്ടെ, അവർ തെമ്മാടികളായി താണ്ടോണികളായി ജീവിക്കട്ടെ. ഹത്ത യുലാക്കു
യൗമഹുമുല്ലദീന യുഅദൂൻ, അവർക്ക് നാം വാഗ്ദത്തം ചെയ്യപ്പെട്ട ഒരു ദിവസമുണ്ട്. ആ ദിവസം അവർ എന്നെ കണ്ടുമുട്ടാൻ വരും. ഇപ്പോൾ അവരെ നീ വെറുതെ വിട്ടേക്ക്. അവർ തമ്മാടിത്തത്തിൽ മുഴുകി, താന്തോന്നിറ്റത്തിൽ മുഴുകി, തനിക്ക് തോന്നിയതുപോലെ സുഖിക്കട്ടെ. മരണാന്തരം സുഖിക്കാൻ വേണ്ടി പ്രവർത്തിക്കുന്നവർ ഒരു വിഭാഗവും, ഈ ദുനിയാവിൽ സുഖം കിട്ടണമെന്ന് ആഗ്രഹിച്ച് പ്രവർത്തിക്കുന്നവർ ഒരു വിഭാഗവും, അങ്ങനെ ദുനിയാവിലെ സുഖത്തിന് വേണ്ടി ഓടി നടക്കുന്ന ആളുകളെ വിട്ടേക്കണം. നമ്മുടെ ജീവിതത്തിൽ നാം ഒരു വീടുണ്ടാക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഒരു വിവാഹം നടത്തുകയാണെങ്കിൽ, അവിടെയൊക്കെ നാം കാണുന്നത് അള്ളാഹുവിന്റെയും പ്രവാചകന്റെയും നിയമങ്ങളോ ഉപദേശങ്ങളോ നിർദ്ദേശങ്ങളോ അല്ല, നമ്മുടെയെല്ലാം മനസ്സിന്റെ സന്തോഷവും സമാധാനവും ആഹ്ലാദവും തിമർപ്പുമാണ്. അത്തരം ആളുകളെ വെറുതെ വിട്ടേക്കാനാണ് ഖുർആൻ പറയുന്നത്. തീർന്നില്ല, ദർഹും അവരെ നീ ഒഴിവാക്ക്, ഏക്കുലുവയോ തമത്ത്, അവർ സുഖിക്കട്ടെ. അവർ ഇഷ്ടം പോലെ ആഹരിച്ച്, ഇഷ്ടം പോലെ ഭോഗിച്ച്, ഇഷ്ടം പോലെ സുഖങ്ങൾ അനുഭവിച്ച് ജീവിക്കട്ടെ. വയുൽഹീഹിമുല്ല അമൽ ഫസൌഫയലമൂൻ, അവരുടെ ആഗ്രഹങ്ങൾ, അവരുടെ ദുരാഗ്രഹങ്ങൾ, അതിലവർ മുഴുകട്ടെ. ഫസൌഫയലമൂൻ, വിവരം വഴിയറിയിക്കാം, വിവരം നമുക്ക് വിവരമറിയിക്കാം, വഴി അറിയിച്ചു കൊടുക്കാം. ഈ ആയത്തുകളൊക്കെ നമുക്ക് നൽകുന്ന ഒരു സന്ദേശമുണ്ട്. ജീവിതത്തെ ചിട്ടപ്പെടുത്താൻ കഴിയാതെ മരിക്കേണ്ടി വന്നാൽ നാം നമ്മെപ്പോലെ നിർഭാഗ്യവാന്മാരായ ആളുകൾ ഭൂമിയിൽ വേറെ ഉണ്ടാവുകയില്ല. എന്നാൽ വിശുദ്ധ ഖുർആനും തിരുസുന്നത്തുമനുസരിച്ച് ചിട്ടപ്പെടുത്തി ഏത് സ്ഥാനമാനങ്ങൾ ഉണ്ടായിട്ടും, എത്ര ഉയർന്ന സോപാനത്തിൽ ജീവിച്ചിട്ടും, അള്ളാഹുവിന്റെ നീതി മുറുകെ പിടിച്ച് ജീവിച്ച, അള്ളാഹുവിന്റെ ദീൻ മുറുകെ പിടിച്ച് ജീവിച്ച മഹത്തുക്കളായ ആളുകളെ അള്ളാഹു തൃപ്തിപ്പെട്ടുകൊണ്ട് മരിച്ചുവെന്ന് ഖുർആൻ പ്രഖ്യാപിച്ച മഹത്തുക്കളായ സഹാബാ കിറാമുകൾ, നമുക്ക് അവരിലേക്ക് ഒരു ചെറിയ എത്തിനോട്ടം. മഹാനായ വറക്കത്ത് ബിൻ നൌഫൽ, അദ്ദേഹം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നുബുവത്ത് കിട്ടിയപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖദീജ ബീവിന്റെ അമ്മാവനായ വറക്കത്ത് ബിൻ നൌഫലിന്റെ അടുത്ത് റസൂലുള്ളാഹിനെ കൊണ്ടുപോയി. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, താങ്കൾ കൊണ്ടുവന്നതുപോലെയുള്ള ഒരു ആദർശം ഈ സമൂഹത്തിൽ കൊണ്ടുവന്ന ആരെയും ജനങ്ങൾ വെറുതെ വിട്ടിട്ടില്ല, അതുകൊണ്ട് അത് താങ്കൾക്കും ബാധകമാണ്. എന്നാൽ ഞാൻ ജീവിച്ചിരിക്കുന്ന ഒരു കാലം എനിക്കുണ്ടാവുകയാണെങ്കിൽ യൻസുർക നസറം മുഅസറ, എന്റെ ഭാഗത്ത് നിന്ന് താങ്കൾക്ക് ആവശ്യമായ ശക്തമായ സഹായം ലഭിച്ചിരിക്കും. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ശത്രുക്കൾ ദ്രോഹിക്കുന്ന കാലത്ത് വറക്കത്ത് ബിൻ നൌഫൽ ഭൂമിയിലില്ല. എന്നാൽ ആ വറക്കത്ത് ബിൻ നൌഫലിന്റെ ജീവിതത്തെ വിലയിരുത്തിക്കൊണ്ട് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഇന്നി റഅയ്തു ലഹുൽ ജന്നത്തൻ, ഞാൻ വറക്കത്ത് ബിൻ നൌഫലിന് അള്ളാഹു ഒരുക്കി വച്ചിരിക്കുന്ന, ഒന്നും ചെയ്തിട്ടില്ല, പ്രാമാണികമായ ഖുർആന്റെ മുമ്പുള്ള ഗ്രന്ഥങ്ങളിലുള്ള പരിജ്ഞാനമുള്ള പണ്ഡിതനായിരുന്നു വറക്കത്ത് ബിൻ നൌഫൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സഹായമേകും എന്ന് വാക്കുകൊണ്ട് പറഞ്ഞു, ദീന് ഞാൻ സഹായിക്കും ജീവിച്ചിരിക്കുന്നത്തോളം കാലം. ആ ഒരു വാക്ക്, ആ ഒരൊറ്റ വാക്ക് മുഹമ്മദ് നബിക്കോട് പറഞ്ഞ വറക്കത്ത് ബിൻ നൌഫലിന്റെ സ്വർഗം അള്ളാഹുവിന്റെ റസൂല് കണ്ടു. ഇന്നി റഅയ്തു ലഹു ജന്നത്തൻ ഔ ജന്നത്താനി, ഒന്നോ രണ്ടോ സ്വർഗ പൂങ്കാവനം അദ്ദേഹത്തിന് വേണ്ടി അള്ളാഹു ഒരുക്കിയതായി ഞാൻ കണ്ടിട്ടുണ്ട്. അതുപോലെ വളരെ മനോഹരമായി ജീവിച്ച, വളരെ കൂടുതൽ ജീവിക്കാൻ സമയം കിട്ടിയിട്ടില്ലെങ്കിലും ചെറിയ പ്രവർത്തനങ്ങൾ കൊണ്ട് തന്നെ സ്വർഗം നേടിയവരുണ്ടായിട്ടുണ്ട്. യുദ്ധ സന്ദർഭങ്ങളിലൊക്കെ ചിലർ ആ സമയത്ത് മാത്രം, ഖന്ദഖ് യുദ്ധത്തിലൊക്കെ, അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നയിച്ച പല യുദ്ധങ്ങളിലും യുദ്ധത്തിന്റെ വേളയിൽ മുസ്ലിമായി, അതേ സമയത്ത് അവിടെ വെച്ച് ഷഹീദായി, വേറൊന്നും ചെയ്തിട്ടില്ല, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ വഅഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാ എന്ന് പറഞ്ഞു മരിച്ചു പിരിഞ്ഞു, ഷഹീദായി. അവരൊക്കെയും, അവരെ സംബന്ധിച്ച് റസൂലുള്ള പറഞ്ഞു, അമില കലീലൻ, വളരെ കുറച്ച് പ്രവർത്തിച്ചു, നാല കസീറൻ, ധാരാളം നേടിയെടുത്തു പിരിഞ്ഞു. നമ്മളൊക്കെ ഒരുപാട് പ്രവർത്തിക്കുന്നവരാണ് അല്ലേ?
സ്വർഗം കിട്ടും എന്ന് പ്രതീക്ഷ നമുക്ക് കുറവാണ്. ഈ കാലഘട്ടം നിങ്ങൾ അറിയേണ്ടത്, മുസ്ലിങ്ങളായ നമ്മൾ അറിയേണ്ടത്, ഇന്ന് പള്ളികൾ ഇഷ്ടം പോലെയാണ്. അതുണ്ടാക്കുന്നവരുടെ എണ്ണവും കൂടുതലാണ്, പള്ളികൾ കൂടുതലാണ്. പള്ളിയിൽ ജനങ്ങൾ തിങ്ങി നിറയുന്നുണ്ട്. അത് പള്ളികളിൽ മാത്രമല്ല, അമ്പലങ്ങളിലും അതുപോലെ ചർച്ചുകളിലും ഒക്കെ വിശ്വാസികൾ എന്ന് പറയുന്ന മനുഷ്യരുടെ എണ്ണം കൂടുതലാണ്, പള്ളികൾ കൂടുതലാണ്, പള്ളിയിൽ നമസ്കരിക്കാൻ വരുന്നവരുടെ എണ്ണം കൂടുതലാണ്, ഹജ്ജിന് പോകുന്നവരുടെ ആളുകളുടെ എണ്ണം കൂടുതലാണ്, ഉംറക്ക് പോകുന്ന ആളുകളുടെ എണ്ണം കൂടുതലാണ്. ഒരു നിലക്കും എവിടെയും കുറവില്ല. നാം കാണുന്നിടത്ത് മുഴുവനും ഇസ്ലാമിന്റെ മക്കൾ തിങ്ങി നിറയുന്നു. പക്ഷെ ഒരു കുറവുണ്ട് ഈ തിങ്ങി നിറയുന്ന ആളുകൾക്ക്. അവർക്ക് ഹിദായത്തില്ല, അവർക്ക് തഖ്വയില്ല, അവർക്ക് ഈമാനില്ല. അവർ പള്ളികൾ ഉണ്ടാക്കുന്നുണ്ട്. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, യഅതിയ അലന്നാസി സമാൻ, ഒരു കാലം മനുഷ്യന്മാർക്ക് വരും, അന്ന് ജീവിക്കുന്ന മനുഷ്യർ അവരുടെ പള്ളികൾ, മസാജിദുഹും ആമിറ, അവരുണ്ടാക്കിയ പള്ളികൾ ജനനിബിഡമായിരിക്കും. എവിടൊക്കെ പള്ളി ഉണ്ടാക്കുന്നു അവിടെയെല്ലാം ജനങ്ങൾ കൊണ്ട് നിറയും. പക്ഷേ വഹിയ ഖറാബു മിനൽ ഹുദ, ആ മനുഷ്യരുടെ കൽബിൽ സന്മാർഗം ഉണ്ടാവില്ല. സന്മാർഗമുള്ള ആളുകളുടെ കാലം കഴിഞ്ഞുപോയി. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, 1000 ആളുകൾ ഈ ദുനിയാവിൽ നിന്ന് മരിച്ചു പിരിയുമ്പോൾ സ്വർഗത്തിന് വേണ്ടി പണിയെടുത്ത ആളുകളുടെ എണ്ണം ഒന്നായിരിക്കും, ഒറ്റാൾ. 1000 ആളിൽ 999 ആളും നരകത്തിന് വേണ്ടി പണിയെടുത്തവരാണ്. ഇവരാരും നിസ്കരിക്കാത്തവരല്ല, ഇവരൊക്കെ നോമ്പുറ്റവരാണ്, ഇവരൊക്കെ സക്കാത്ത് കൊടുത്തവരാണ്, ഇവരൊക്കെയും ഹജ്ജ് നിർവഹിച്ചവരാണ്, ഇവരൊക്കെ ഉംറ നിർവഹിച്ചവരാണ്. ഒരു ഹജ്ജ് മാത്രം ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ചെയ്താൽ തന്നെ ലൈസലഹു ജസാഉ ഇല്ല ജന്ന, സ്വർഗമല്ലാത്ത മറ്റൊരു പ്രതിഫലവും അദ്ദേഹത്തിന് അല്ലാഹുവിൽ നിന്ന് കിട്ടാനില്ല. അത്ര മനോഹരമായതാണ്. പക്ഷെ ഇതൊന്നും നേടുന്ന ആളുകളല്ല ഈ അവസാനം ഉണ്ടാവുക. നിങ്ങൾ ആലോചിച്ചു നോക്കൂ, എവിടൊക്കെ പള്ളികൾ ഉണ്ടാക്കിയോ ആ പള്ളികൾ ഒരാള് അല്ലാഹുക്ക് വേണ്ടി, മൻ ബന ബൈത്തൻ ലില്ല, അല്ലാഹുവിന് വേണ്ടി ഒരാൾ ഒരു പള്ളി ഉണ്ടാക്കിയാൽ, ബന ബൈത്തൻ ലഹു അൽ ജന്ന, സ്വർഗത്തിൽ അദ്ദേഹത്തിന് വേണ്ടി ഒരു വീട് പണിതു എന്ന് റസൂലുള്ള പറഞ്ഞു. എന്നാൽ ഇന്ന് പണിയപ്പെടുന്ന പള്ളികളിൽ നിന്ന് ആ സ്വർഗത്തിന്റെ മണിമന്ദിരം കിട്ടാനുള്ള ഈമാനും തഖ്വയും ഉണ്ടോ എന്ന് നിങ്ങൾ പരിശോധിക്കുക. കാരണം നമ്മുടെ ജീവിതത്തിൽ നന്മകൾ കുറഞ്ഞുപോയി. ഖുർആൻ പറഞ്ഞു, ഇന്നല്ലദീന ആമനു, തീർച്ചയായും തൗഹീദ് ഉൾക്കൊണ്ടുകൊണ്ട് ഏകനായ അല്ലാഹുവിൽ വിശ്വസിച്ചുകൊണ്ട് ജീവിക്കുന്നവർ, വഅമിലു സാലിഹാത്ത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച സൽക്കർമ്മങ്ങൾ കൊണ്ട് ജീവിക്കുന്നവർ, ഉലായിക്കഹും ഖൈറുൽ ബരിയ, അവർ ഈ ഭൂമിയിൽ ജീവിച്ച മനുഷ്യന്മാരുടെ കൂട്ടത്തിൽ ഏറ്റവും ഉത്തമരാണ്. നല്ല തൗഹീദുണ്ട്, അള്ളാഹുവിന്റെ പ്രവാചകൻ പഠിപ്പിച്ചു തന്ന സൽക്കർമ്മമുണ്ട്, അവരാണ് ആര്? ഖൈറുൽ ബരിയ. ഖൈറുൽ ബരിയ പറഞ്ഞാൽ മനുഷ്യരിൽ ഏറ്റവും നല്ലവർ. ഷെറുൽ ബരിയാരാ? മോശപ്പെട്ട മനുഷ്യന്മാർ. ഇന്നല്ലദീന കഫറു മിൻ അഹ്ലിൽ കിതാബ് വൽ മുശ്രിക്കീൻ ഫീ നാരി ജഹന്നം ഉലായിക്കഹും ഷെറുൽ ബരിയ. ഖുർആൻ പറയുന്നു, ഇന്നല്ലദീന കഫറു മിൻ അഹ്ലിൽ കിതാബ്, വേദഗ്രന്ഥത്തിൽ നൽകപ്പെട്ട ആളുകളിൽപ്പെട്ട, അവരിൽപ്പെട്ട കാഫറുകൾ, നിഷേധികൾ, വൽ മുശ്രിക്കീൻ, ബൗദ്ധവിശ്വാസികൾ, ഫീനാരി ജഹന്നം, അവർ നരകാഗ്നിക്കുള്ളവരാണ്. ജീവിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, ഈമാനുണ്ടോ, അള്ളാഹുവിന്റെ പ്രവാചകൻ പഠിപ്പിച്ച സൽക്കർമ്മനിരതമായി ജീവിക്കുന്നുണ്ടോ, എന്റെ പ്രവർത്തനങ്ങൾക്ക് ഇഖ്ലാസുണ്ടോ, എന്റെ ഇബാദത്തുകൾക്ക് അള്ളാഹുവുമായി ബന്ധമുണ്ടായിട്ടുണ്ടോ എന്ന് എപ്പോഴും പരിശോധിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ അങ്ങനെ ബന്ധമുണ്ടായാൽ ജീവിതത്തിന്റെ ചില പ്രത്യേകതകൾ ഉണ്ടാവും. ശരിയും തെറ്റും ഹലാലും ഹറാമും ഒക്കെ നോക്കുവാൻ തുടങ്ങും. അള്ളാഹുള്ള വിശ്വാസവും സൽക്കാരമായി ജീവിക്കണമെന്നുള്ള ചിന്തയും വന്നാൽ ഉലായിക്കഹും ഖൈറുൽ ബരിയ, ഏറ്റവും നല്ലവരാണ്. എന്നാൽ മറ്റേ ആളുകളോ, ഉലായിക്കഹും ഷെറുൽ ബരിയ, അള്ള സൃഷ്ടിച്ച മനുഷ്യരിൽ ഏറ്റവും മോശപ്പെട്ടവരാണ്. നമുക്കാവേണ്ടത് ഖൈറുൽ ബരിയയാണ്. ഖൈറുൽ ബരിയ ഒരാളാവണമെങ്കിൽ അചഞ്ചലമായ വിശ്വാസവും അള്ളാഹുവിന്റെ പ്രവാചകൻ പഠിപ്പിച്ചെന്ന സൽക്കർമ്മങ്ങളിലുള്ള ശക്തമായ നമ്മുടെ മനസ്സിന്റെ അകത്തുണ്ടാകുന്ന പ്രതികരണങ്ങളും അതനുസരിച്ചുള്ള പ്രവർത്തനങ്ങളും, ഈമാനും തഖ്വയും ഒരിക്കലും നഷ്ടപ്പെടാതെ ചോർന്നു പോകാതെ ജീവിക്കുക. മഹാനായ ഒരു സഹാബിയുടെ ജീവിതത്തിലേക്ക് ഞാൻ നിങ്ങളുടെ ശ്രദ്ധ ക്ഷണിക്കുകയാണ്. മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു, അദ്ദേഹം ഏറ്റവും മോശപ്പെട്ടവനായിരുന്നു, ഏറ്റവും തമ്മാടിയായിരുന്നു. അദ്ദേഹം ഉടുതുണി ഊരിയിട്ട് ഒരു
നൂൽബന്ധം പോലുമില്ലാതെ നർത്തകികളായ പെണ്ണുങ്ങളോടൊപ്പം മദ്യപിച്ച് നൃത്തം ചവിട്ടി നബിയെയും ഇസ്ലാമിനെയും വെല്ലുവിളിച്ചുകൊണ്ട് ജീവിച്ച വ്യക്തിത്വമാണ്. പക്ഷേ അള്ളാഹുവിന്റെ മാർഗത്തിലേക്ക് ഹിദായത്തിന്റെ ഒരു വെള്ളി വെളിച്ചം ആ കൽബിലേക്ക് കയറിയപ്പോൾ ജീവിതം ആകെ മാറി. ആകെ മാറി എന്ന് മാത്രമല്ല, അദ്ദേഹം ജീവിതത്തിൽ ഏറ്റവും അത്രമാത്രം വിശുദ്ധനായൊരു വ്യക്തിത്വത്തെ കാണാൻ കഴിയാത്ത വിധം തുല്യതയില്ലാത്ത മാതൃകായോഗ്യനായി. അങ്ങനെ അദ്ദേഹം രണ്ടാം ഖലീഫയായി ഭരണം നടത്തുന്ന കാലം, അദ്ദേഹത്തിന്റെ ഭരണകാലത്താണ് മുസ്ലിങ്ങൾക്ക് പേർഷ്യ, റോം, ഈജിപ്ത് തുടങ്ങുന്ന രാജ്യങ്ങളിൽ സ്ഥാനം, അവിടെ എല്ലാം ആധിപത്യമുണ്ടായത് ഉമറുല്ലാഹുവിന്റെ ഭരണകാലത്താണ്. അതുകൊണ്ട് തന്നെ ഉമറുല്ലാഹുവിനോട് അതിശക്തമായ എതിർപ്പും വെറുപ്പും ഈ സമൂഹത്തിൽ, ഈ രാജ്യത്തുള്ള ആളുകൾക്കുണ്ടായിരുന്നു. എപ്പോഴും അവർ മുസ്ലിം വേഷധാരികളായ ആളുകളെ വേഷം കെട്ടിച്ച് എപ്പോഴെ അവസരം കിട്ടുന്നുവോ ആ സമയത്ത് ഉമറുല്ലാഹുവിനെ കൊന്നുകളയാൻ അവർ തീരുമാനിച്ചിരുന്നു. അത്രമാത്രം ദേഷ്യമായിരുന്നു. എന്നാൽ അള്ളാഹുവിന് ഏറ്റവും പ്രിയപ്പെട്ട വ്യക്തിത്വം, നിങ്ങൾ അറിയേണ്ടത് ഹിജ്റ 23 ദുൽഹിജ്ജ 26 തീയതി, ഹിജ്റ വർഷം 23 ദുൽഹിജ്ജ 26 അദ്ദേഹത്തിന്റെ 63 വയസ്സിലാണ് അദ്ദേഹം ഷഹീദാവുന്നത്, ഭൂമിയിൽ നിന്ന് ഇവിടെ പറയുന്നത്. ഉമറുള്ളവന് അദ്ദേഹത്തിന് കുത്തേറ്റപ്പോൾ, സുബൈക്ക് പള്ളിയിൽ വെച്ച് കുത്തേറ്റപ്പോൾ അദ്ദേഹം തന്റെ ഉമറുള്ളവനു തന്റെ സുഹൃത്തും തന്റെ പിതൃവ്യപുത്രനുമായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹുവിനോട് പറഞ്ഞു, ഉള്ളുർ മൻ കത്തലനി, ഇബ്നു അബ്ബാസ് നീ ഒന്ന് പോയി നോക്കണം എന്നെ ആരാണ് കൊല്ലാൻ ശ്രമിച്ചതെന്ന്. ഉള്ളുർ മൻ കത്തലനി. അങ്ങനെ ഇബ്നു അബ്ബാസ് റളിയല്ലാഹുവിനു വളരെ രഹസ്യമായി അന്വേഷണം ആരംഭിച്ചു, ആരാണ് ഉമറുള്ളവനെ കുത്തിയത്. അങ്ങനെ ഇബ്നു അബ്ബാസ് റളിയല്ലാഹുവിനു വിവരം കിട്ടി, മനസ്സിലായി. അപ്പോൾ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു പറഞ്ഞു, നിങ്ങളെ വധിക്കാൻ ശ്രമിച്ചത് മുഗീറത്ത് ബിൻ ശോബയുടെ ഹദ്ദാദായ ഹദ്ദാദ് എന്ന അദ്ദേഹത്തിന് ആയുധങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്ന മുഗീറത്ത് ബിൻ ശോബ റളിയല്ലാഹുവിന് ആയുധമുണ്ടാക്കി കൊടുക്കുന്ന ഒരു കൊല്ലനുണ്ട്, അദ്ദേഹമാണ് ഉമറുള്ളാഹുവിനെ വധിക്കാൻ ശ്രമിച്ചത്. ആ ഹദ്ദാദാണ്. അദ്ദേഹത്തിന്റെ പേര് അബൂലുലു എന്നായിരുന്നു. അദ്ദേഹം അള്ളാഹുവിനെ ആരാധിക്കുന്നതിന് പകരം അള്ളാഹുവിന്റെ സൃഷ്ടിയായ അഗ്നി ആരാധകനായിരുന്നു. അദ്ദേഹത്തിന്റെ പേര് അബൂലുലത്തുന്നായിരുന്നു. ഈ വിവരം ഉമറുള്ളാഹു എന്നതിനോട് പറഞ്ഞു, താങ്കളെ കുത്തിയത് ഇന്നാളാണ്. അതിന് ഉമറുള്ളാഹുവിന്റെ മറുപടി, ഫഖാല ഉമർ അൽഹംദുലില്ലാ, അള്ളാഹുവിന് സ്തുതി, അല്ലദീ ലം യജ്അൽ മൈതത്തി ബി യദി റജുലിൻ യദ്ദൈ അലൈഹിസ്സലാം, ഒരു മുസ്ലിമാണെന്ന് പേരിനെങ്കിലും വാദിക്കുന്ന ഒരാളല്ലോ എന്റെ മരണത്തിന് നിമിത്തമായത്. അൽഹംദുലില്ലാ, അള്ളാഹുക്ക് സ്തുതി. കാരണം എന്താ, ഒരു മുസ്ലിമാണ് എന്നെ കുത്തിയതെങ്കിൽ നാളെ പരലോകത്ത് വെച്ച് ചിലപ്പോൾ എന്റെ ഭാഗത്ത് നിന്ന് വന്ന വല്ല വീഴ്ചയും കാരണത്താൽ ഒരു മുസ്ലിമായ മനുഷ്യൻ എന്നെ കുത്തിയതാണെന്ന് നാളെ പരലോകത്ത് അല്ലാന്റെ കോടതിയിൽ അയാൾ വാദിക്കാൻ സാധ്യതയുണ്ട്. പക്ഷേ ഒരു മജൂസിന്റെ കൈക്ക് മരണം നടന്നതുകൊണ്ട് അൽഹംദുലില്ലാ, സർവസ്തുതിയും അല്ലാഹുവിന്. നിങ്ങൾ മനസ്സിലാക്കേണ്ടത് അദ്ദേഹത്തിന്റെ മരണവേളയിൽ അൻസാറുകളിൽപ്പെട്ട ഒരു വൈദ്യൻ അദ്ദേഹത്തിന്റെ അടുത്ത് വന്നു, ഉമറുള്ളാഹുവിന്റെ അടുത്ത്, എന്നിട്ട് അദ്ദേഹത്തോട് പറഞ്ഞു, നിങ്ങൾ മരണത്തിന് വിധേയമാകാൻ പോവുകയാണ്, അതുകൊണ്ട് യാ അമീർ അൽ മുഅ്മിനീൻ അയ്യു ഷറാബിൻ അഹബ്ബു ഇലൈക്, നിങ്ങൾക്ക് എന്ത് കുടിക്കാനാണ് ഈ മരണസമയത്ത് ഏറ്റവും ആഗ്രഹം? അപ്പൊ അദ്ദേഹം പറഞ്ഞു, അസീർ അൽ ഇനബ്, എനിക്ക് മുന്തിരി ജ്യൂസ് കുടിക്കാൻ ആഗ്രഹമുണ്ട് മരിക്കുന്നതിന് തൊട്ട് മുമ്പ്. അപ്പം മുന്തിരി ജ്യൂസ് കൊണ്ടുവരപ്പെട്ടു, ഫഷരിബ മിൻഹു, മുന്തിരി ജ്യൂസ് കുടിച്ചു, ഫഹറജ മിൻ ജുറിഹി, അദ്ദേഹത്തിന്റെ വയറ്റത്ത് കുത്തിയിട്ട് കുടൽമാല പുറത്തേക്ക് എടുത്തപ്പോൾ ആ ദ്വാരത്തിലൂടെ കുടിച്ച മുന്തിരി പുറത്തേക്ക് വന്നു, ഫഹറജ മിൻ ജുറിഹി. ഫഖാല ഉമർ, അപ്പോൾ ഉമർ അള്ളാഹു പറഞ്ഞു, എനിക്ക് ഒരല്പം പാല് വേണം, പാല് കൊണ്ടുവരപ്പെട്ടു, ആ പാൽ അദ്ദേഹം കുടിച്ചു, ഫഹറജ മിൻ ജുറിഹി, അതും ആ കുത്തേറ്റ മുറിവിലൂടെ പാല് പുറത്തേക്ക് വന്നു. അത്രമാത്രം വല്ലാത്ത ഭീകരമായ അവസ്ഥയായിരുന്നു. അപ്പൊ ആ സമയത്ത് ഈ വൈദ്യൻ പറഞ്ഞു, ഔസി അമീറുൽ മുഅ്മിനീൻ, താങ്കൾ വസിയത്ത് ചെയ്യണം, ഫഇന്നി ലഅലുന്നക ഇല്ലാ മയ്യിതൻ മിൻ യൗമിക്.
താങ്കൾ ഇന്നോ നാളെയോ എന്തായിരുന്നാലും മരിക്കും, സംശയമില്ല. അതുകൊണ്ട് നിങ്ങൾ വസിയത്ത് ചെയ്യാണ്ടേ വസിയത്ത് ചെയ്തു. എന്നിട്ട് പറഞ്ഞു, ഇസ്തഖ്ലിഫ് യാ അമീർ അൽ മുഅ്മിനീൻ, അമീർ അൽ മുഅ്മിനീൻ നിങ്ങൾക്ക് ശേഷമുള്ള ഖലീഫയെ നിങ്ങൾ നിശ്ചയിച്ചോളൂ. ഫഇന്നക മയ്യിത്ത്, നിങ്ങൾ മരിക്കാൻ പോവുകയാണ്. ഫഖാല ഉമർ, അപ്പോൾ ഉമർ ഇള്ളാഹു പറഞ്ഞു, സദഖത്തനി തബീബ യാ ബനി മുആവിയ, ഈ വൈദ്യൻ ബനു മുആവിയ ഗോത്രത്തിൽപ്പെട്ട വൈദ്യനാണ്. ആ വൈദ്യനോട് പറഞ്ഞു, സദഖത്തനി, താങ്കൾ എന്നോട് സത്യമാണ് പറഞ്ഞത്. ലൗ കുൽത്ത ഗൈറ ദാലിക, ഇതല്ലാത്ത വല്ല കാര്യവും താങ്കൾ എന്നെ സുഖിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതാണെങ്കിൽ, ലഖദബ്തു, ഞാൻ താങ്കളെ തള്ളിക്കളയും. എനിക്ക് നിങ്ങളെ വിശ്വസിക്കാൻ കഴിയില്ല. ഇപ്പോൾ താങ്കൾ പറഞ്ഞ് ശരിയാ, ഞാൻ മരിക്കാൻ പോവുകയാണ്, എനിക്ക് ഇനി അവസരമില്ല, എനിക്കറിയാം. അങ്ങനെ അദ്ദേഹം അബ്ദുല്ലാഹിബിൻ ഉമർ റളിയല്ലാഹുവിനും ഉമർ അബ്ദുല്ലാഹുവിനെ വിളിച്ചു, മകനാണല്ലോ, ഉമറുല്ലാഹുവിന്റെ മോനാണ്. അദ്ദേഹത്തെ വിളിച്ചിട്ട് പറഞ്ഞു, മരിക്കുന്നതിന് തൊട്ടു മുമ്പ് ഇൻതരഖില ആയിഷ ഉമ്മുൽ മുഅ്മിനീൻ, ഉമ്മുൽ മുഅ്മിനീൻ ആയിഷ റളിയല്ലാഹു അൻഹയുടെ അടുത്തേക്ക് അബ്ദുല്ല നീ പോകണം. ഫഖുൽ, നീ എന്നിട്ട് പറയണം, യഖ്റു അലൈക ഉമർ അസ്സലാം, ഉമർ നിങ്ങൾക്ക് ആയിഷക്ക് സലാം പറഞ്ഞതായിട്ട് പറയാം. വലാ തഖുൽ അമീർ അൽ മുഅ്മിനീൻ, ഉമർ സലാം പറഞ്ഞു എന്നല്ലാതെ അമീർ അൽ മുഅ്മിനീൻ സലാം പറഞ്ഞിട്ടുണ്ട് എന്ന് പറയരുത്. അങ്ങനെ ഞാനിപ്പോൾ അമീർ അൽ മുഅ്മിനീൻ അല്ലാതാവുകയാണ്, എന്റെ അവസരം കഴിഞ്ഞു. അതുകൊണ്ട് നമ്മളാണെങ്കിൽ മരിക്കുന്നത് വരെ എന്താ ചെയ്ത, എം എൽ എ പറഞ്ഞുനോ അല്ലെങ്കിൽ പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു എന്നൊക്കെ നമുക്ക് സ്ഥാനം ഉണ്ടായി പറയാ. അമീർ അൽ മുഅ്മിനീൻ പറയുന്നു, ഇനി അമീർ അൽ മുഅ്മിനീൻ പറഞ്ഞു എന്ന് മോനെ നീ പറയണ്ട, ഉമർ സലാം പറഞ്ഞു എന്ന് പറയാം. പിന്നെ ഫൈനി ലസ്തുൽ യൗമ അമീറൽ ലിൽ മുഅ്മിനീൻ, ഞാൻ ഇന്നു മുതൽ മുഅ്മിനീങ്ങൾക്ക് അമീറല്ല. കാരണം ഞാൻ അമീറാവണമെങ്കിൽ മുഅ്മിനീങ്ങളായ ആളുകൾക്ക് വേണ്ടി സേവനം ചെയ്യുന്ന ഒരു വ്യക്തിയായിരിക്കണം. ഇപ്പോൾ ഞാൻ മരണശയ്യയിൽ കിടക്കുകയാണ്, അതുകൊണ്ട് ഞാൻ മുഅ്മിനീങ്ങൾക്ക് അമീറല്ല. വക്കുൽ, എന്നിട്ട് നീ പറയണം ആയിഷയോട്, യസ്തദിന ഉമറുൽ ഖത്താബ്, ഉമറുൽ ഖത്താബ് ആവശ്യപ്പെടുന്നുണ്ട്, സമ്മതം ചോദിക്കുന്നുണ്ട്, അൻ യുദുഫനമായ സാഹിബൈഹി, ഉമറുല്ലാഹുവിന്റെ രണ്ട് കൂട്ടുകാർക്കിടയിൽ തന്റെ മയ്യത്തൊന്ന് മറമാടണമെന്ന്. അങ്ങനെ തന്റെ രണ്ട് കൂട്ടുകാരുണ്ട്, അതാരാ, ആയിഷമ്മയുടെ വീട്ടിൽ കിടക്കുന്ന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം, തൊട്ടടുത്ത് ആയിഷ ബീവിന്റെ ഉപ്പയായ അബൂബക്കർ സിദ്ദീഖ്, മൂന്നാമതൊരു കബർ അവിടെ കുഴിച്ചിട്ടുണ്ട്. ആ കബർ ആയിഷ ബീവിക്ക് വേണ്ടി എടുത്ത് മാറ്റിവെച്ചതാണ്. ആ കബറാണ് ഉമറുല്ലാഹുവിനു അബ്ദുള്ളയോട് ചോദിക്കാൻ വേണ്ടി പറയുന്നത്. എങ്ങനെ? അപ്പോൾ അബ്ദുല്ലാഹിബ്നു ഉമർ ആയിഷ ബീവിയുടെ വീട്ടിലെത്തി. വീട്ടിലെത്തിയപ്പോൾ ഫവജദഹ ഖായിദത്തൻ തബ്കി, ആയിഷ ബീവി ഉമറുല്ലാഹു അൻഹുവിന് ഉണ്ടായ ഈ അപകടത്തിൽ ഓർത്തോർത്ത് കരയുന്ന രംഗമാണ് അബ്ദുള്ള കാണുന്നത്. എന്നിട്ട് അബ്ദുള്ള ആ വീട്ടിൽ കയറി ചെന്നിട്ട് പറഞ്ഞു, യഖ്റു അലൈക ഉമറുൽ ഖത്താബ് അസ്സലാം, നിങ്ങൾക്ക് ഉമറുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു സലാം പറഞ്ഞിട്ടുണ്ട്. വ യസ്തദിനു അൻ യുദ്ഫനമായ സായിബൈ, അദ്ദേഹം തന്റെ രണ്ട് കൂട്ടുകാരനായ നബിയുടെയും അബൂബക്കർ സിദ്ദീഖിന്റെയും അടുത്ത് മയ്യത്ത് മറമാടണമെന്ന് അദ്ദേഹം ആവശ്യപ്പെടുന്നുണ്ട്. ഫഖാലത്ത്, അപ്പൊ ആയിഷ ബീവി പറഞ്ഞു, കുന്തു ഉരീദുഹു ലി നഫ്സി, ഞാൻ എനിക്ക് വേണ്ടി മാറ്റിവെച്ച ഖബറാണത്. എന്നാൽ വല ഉസിറന്നഹു ബിഹി അൽ യൗമ അലാ നഫ്സി, ഇന്ന് ഞാൻ എന്റെ സ്വന്തം ആഗ്രഹത്തെക്കാൾ ഉമർ അള്ളാഹുവിന്റെ ആഗ്രഹത്തിന് സ്ഥാനം കൊടുക്കുകയാണ്. നിങ്ങൾ അറിയേണ്ടത് മഹാനായ ഉമർ അള്ളാഹുവിന്റെ അന്തിമ നിമിഷത്തിലെ നീക്കങ്ങളാണ്. എന്നിട്ട് ഈ വിവരം കിട്ടി അബ്ദുല്ലാഹിബ്ൻ ഉമർ ഉമറുല്ലാഹുവിന്റെ വീട്ടിലേക്ക് വന്നു. അപ്പം അബ്ദുല്ലാഹിബ് ഉമറുല്ലാഹുവിന്റെ കൂട്ടുകാർ പറഞ്ഞു, ഹാദാ അബ്ദുല്ലാഹിബ്ൻ ഉമർ ഖജാ, ദാ അബ്ദുല്ലാഹിബ്ൻ ഉമർ വന്നിട്ടുണ്ട്. കാല ഉമർ, അപ്പൊ ഉമറുല്ലാഹുവിന് പറഞ്ഞു, ഇർഫൌനി, എന്നെ നിങ്ങളൊന്ന് ചാരിക്കെടുത്തണം, ഒന്ന് ഉയർത്തിപ്പിടിക്കണം, അങ്ങനെ കിടക്കുന്ന സ്ഥലത്തു നിന്നൊന്ന് ഉയർത്തിപ്പിടിക്കാം, കാരണം കുത്തേറ്റിട്ട് രക്തം അങ്ങനെ വാർന്നു പോവുകയാണ്, ഷഹീദുൽ മിഹ്റാബാണ്. അപ്പം എന്നെ ഉയർത്തി ഒന്ന് ചാരി വെച്ച് ഞാൻ പറഞ്ഞു. അപ്പൊ അദ്ദേഹത്തിനെ ഒരാളുടെ ശരീരത്തിലേക്ക് ഉമറുല്ലാഹുവിനെ ചാരിക്കെടുത്തി. ഫഖാല, അപ്പൊ ഫസാല ഉമർ, ഉമറുല്ലാഹുവിനെ ചോദിച്ചു, മാ ലദൈക, അബ്ദുള്ള എന്ത് വിവരമാണ് ആയിഷ പറഞ്ഞത് ചോദിച്ചു. കാല, അപ്പം അബ്ദുള്ള പറഞ്ഞു, അല്ലദീ തുഹിബ്ബു യാ അമീർ അൽ മുഅ്മിനീൻ, അമീർ അൽ മുഅ്മിനീൻ നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് അതാണ്, അതിനത് ആയിഷ ബീവി സമ്മതിച്ചിട്ടുണ്ട്. അപ്പോൾ ഫഖാല ഉമർ, ഉമറുല്ലാഹുവിനെ പറയാം, അൽഹംദുലില്ലാ മാ കാന മിൻ ഷൈഇൻ അഹമ്മു ഇലയ്യ മിൻ ദാലിക, അല്ലാഹുവേ സർവസ്തുതിയും നിനക്കാണ്, ഭൂമിയിൽ നിന്ന് മരിച്ചു പിരിയുമ്പോൾ
ആ റസൂലുള്ളാന്റെ തൊട്ടടുത്തുള്ള ഒരു കബറിടം കിട്ടുക എന്നതിനേക്കാൾ മുഖ്യമായിട്ട് എനിക്ക് എന്റെ ജീവിതത്തിൽ ഒന്നുമില്ല. അങ്ങനെ കബറ് നമ്മൾ ആലോചിച്ച് നോക്കൂ, നമ്മളൊന്നും നമ്മളെ കബറിനെ പറ്റി ചിന്തിക്കുന്ന പോലുമില്ല, ഉണ്ടോ? ആരും ചിന്തിക്കുന്നില്ല. എന്നാൽ എനിക്ക് ഇതിനേക്കാളും മുഖ്യമായി ദുനിയാവിൽ ഒന്നും നേടാനില്ല, എനിക്ക് കിട്ടാനുള്ള ഒക്കെ കിട്ടിക്കഴിഞ്ഞു എന്നാണ് ഉമറുള്ളാന്റെ പ്രതികരണം. എന്നിട്ട് അദ്ദേഹം പറയാം മോനോട്, ഇതൊന്നും ആയില്ല മോനെ, ഫഇദാ അന ഖലൈതു, ഞാൻ മരിച്ചാൽ, എന്റെ വിധി ഖലായാൽ, ഞാൻ മരിച്ചാൽ, ഫഹ്മിലുനി, നീ എന്നെ ചുമക്കണം, സുമ്മ സല്ലിം, എന്നിട്ട് നീ വീണ്ടും സലാം പറയണം ആയിഷ ബിവിയോട്, ഫക്കുൽ, എന്നിട്ട് നീ പറയണം, യസ്തഅദിനു ഉമർ ബിൽ ഖത്താബ്, ദാ ഉമർ ബിൽ ഖത്താബ് ഇപ്പൊ മയ്യത്താണ്, മയ്യത്ത് നിങ്ങളോട് അനുമതി ചോദിക്കുന്നു, ഫൈൻ അദിനത്തിലി, ഇനി ആ സമയത്ത് ആയിഷ ബിവി അനുവദിക്കുകയാണെങ്കിൽ, ഇതുവരെ മരിച്ചിട്ടില്ലല്ലോ, മരിക്കാത്ത നിങ്ങൾക്കറിയാലോ, നമ്മളൊക്കെ മരിച്ചോടുത്ത് പോകും, എങ്ങനെ നമ്മക്ക് വേണ്ടപ്പെട്ട ആൾ അവിടെ ഉണ്ടെങ്കിൽ മരിച്ചോടുത്ത് പോകും അല്ലേ, നമുക്ക് വേണ്ടപ്പെട്ട ആളാണ് മരിച്ചെങ്കിലോ അങ്ങോട്ട് പോകൂല, കാരണം ഇങ്ങനെ പോയൊരു കാര്യമില്ല അല്ലേ. ഇപ്പൊ പഞ്ചായത്ത് പ്രസിഡന്റ് മരിച്ചാ പോകൂല, പഞ്ചായത്ത് പ്രസിഡന്റിന്റെ ഭാര്യ മരിച്ചാ പോകും, എന്താ കാരണം? നമുക്ക് പഞ്ചായത്ത് പ്രസിഡന്റിനെ കൊണ്ട് ആവശ്യമുണ്ട് അല്ലേ. നമുക്ക് നമ്മൾ മരിച്ചെടുത്ത് പോകുന്നതിന് പോലും നമുക്ക് ചില ലക്ഷ്യങ്ങളുണ്ട്. എന്നാൽ ഉമറുള്ളാഹ് പറഞ്ഞു, ഞാൻ മോനെ, ഞാൻ മരിച്ചാൽ നീ എന്നെ ചുമക്കണം, എന്ത് സലാം പറയണം, ഫക്കുൽ യസ്തഅദിന് ഉമർ ബിൽ ഖത്താബ്, ഉമർ ബിൽ ഖത്താബ് ഇതാ വീണ്ടും നിങ്ങളോട് അനുമതി ചോദിക്കുന്നു, ഫൈൻ അദിനത്തിലി, ആയിഷ ബീവി അപ്പോൾ സമ്മതിക്കുകയാണെങ്കിൽ, ഫദ്ഖുലൂനി, നിങ്ങൾ എന്ത് ചെയ്യണം, ആയിഷ ബീവിന്റെ റൂമിലേക്ക് എന്നെ പ്രവേശിപ്പിക്കണം കേട്ടോ. വൈൻ റദ്ദത്തിനി, അവൾ പറയാണ് ആ സമയത്ത് ഉമറുള്ളാഹുവിന്റെ മയ്യത്ത് ഇവിടെ മറമാടണ്ട, എനിക്ക് താല്പര്യമില്ല എന്നാണ് പറയുന്നതെങ്കിൽ, ഫറുദ്ദൂനിയില മക്കാബിരിൽ മുസ്ലിമീൻ, മുസ്ലിങ്ങളുടെ കബറുകൾ മറമാടിയിട്ടുള്ള ബക്കീർ ഉറക്കത്തിൽ എന്റെ മയ്യത്ത് മറമാടണം, അപ്പൊക്ക് റസൂലുള്ളാന്റെ കബറിനടുത്ത് വേണ്ട. നിങ്ങൾക്ക് എന്ത് മനസ്സിലായി? ഒരാളുടെ ആഗ്രഹത്തെ പോലും തന്റെ വലുപ്പം വെച്ചുകൊണ്ട്, താനൊരു അമീറാണ്, അതുകൊണ്ട് ആരുടെയെങ്കിലും ഒരു ആഗ്രഹത്തെ പോലും ഒരു നീതിപൂർവമല്ലാത്ത രൂപത്തിൽ ഒരു ആറടി മണ്ണിന്റെ ഉടമസ്ഥനാകുന്നതിന് പോലും മഹാനായ ഉമർ അള്ളാഹുവിന് ഇഷ്ടപ്പെടുന്നില്ല. എത്രമാത്രം ഉമർ അള്ളാഹുവിനെ മാറ്റിയെടുത്തും ചിന്തിക്കുക, എത്രമാത്രം അദ്ദേഹത്തിന്റെ ആദർശത്തെയും സംസ്കാരത്തെയും ജീവിതവിശുദ്ധിയെയും മാറ്റിയെടുത്തും ചിന്തിക്കുക. നമ്മളൊക്കെ ഇസ്ലാമിൽ വന്നു അല്ലേ, നമ്മൾ ഒരുപാട് പള്ളികളുണ്ടാക്കി, ഒരുപാട് നിസ്കരിച്ചു, ഒരുപാട് തഹജ്ജു നിസ്കരിച്ചു, ഒരുപാട് ഉംറക്ക് പോയി, ഒരുപാട് ഹജ്ജിന് പോയി, നമുക്ക് ഈ മാറ്റം ഉണ്ടായിട്ടുണ്ടോ? ഉണ്ടോ? നമ്മുടെ ജീവിതത്തിൽ വല്ല മാറ്റമുണ്ടോ? ഒന്നുമില്ല. നമ്മൾ ഇങ്ങനെ തന്നെയാണ് മരിച്ചു. സൂക്ഷിക്കുക, ഭയപ്പെടുക കേട്ടോ. ഇനി ഞാൻ ബാക്കി ഭാഗം പറയാം. അപ്പോൾ ഈ സമയത്ത് അദ്ദേഹത്തിന്റെ അവസാനത്തെ രംഗം മയ്യത്ത് കൊണ്ടേ മറമാടി അല്ലേ. ആ ഉമർ അള്ളാഹുവിന്റെ അടുത്ത് ഒരു മനുഷ്യൻ വന്നു ഈ മരിക്കുന്നതിന് തൊട്ട് മുമ്പ്. ആ സമയത്ത് അദ്ദേഹം പറഞ്ഞു കാണാൻ വന്ന സുഹൃത്തിനോട്, മരണത്തിന്റെ സമയത്ത് അദ്ദേഹം വന്നപ്പോ തുണി ഒരല്പം നെരിയാന്റെ താഴെ പോയിരുന്നു അല്ലേ. ആ സമയത്ത് ഉമറുള്ളാൻ എന്ത് പറഞ്ഞു, തുണി നീ കയറ്റി കൊടുക്കണം, നെരിയാണിക്ക് താഴെ പോകുന്ന വസ്ത്രം നരകത്തിലേക്കാണ്. നമ്മളാണെങ്കിൽ എന്ത് വിചാരിക്കും, ഇനിയിപ്പോ മരിക്കാൻ നേരത്ത് ഞാനത് പറഞ്ഞിട്ട് അതിന്റെ ഒരു വിഷമം ഉണ്ടാക്കണ്ട അല്ലേ. അല്ല നമ്മൾ പറയാ, അത്രമാത്രം നീതിപൂർവം ജീവിച്ചാളാണ്. ഇനി ജീവിതകാലത്തോ ഉമറുള്ളാഹുവിന്റെ ഒരു ഒരു പേജ് നിങ്ങൾ കേൾക്കുക. റോമ സാമ്രാജ്യത്തിന്റെ ചക്രവർത്തി, അദ്ദേഹത്തിന്റെ ഒരു അനുയായി, അദ്ദേഹം മേൽപ്പിച്ചൊരു പ്രതിനിധി ഉമറുള്ളാഹുവിനെ കാണാൻ എത്തി. എത്തിയപ്പോൾ അദ്ദേഹം ചോദിച്ചു ജനങ്ങളോട്, അല്ല ഉമറുള്ളാഹുവിന്റെ കൊട്ടാരം എവിടെയാണ്? അപ്പം ഉമറുള്ളാഹുവിന്റെ അനുയായികളായ മുസ്ലിങ്ങൾ പറഞ്ഞു, ഉമറുള്ളാഹുവിന് കൊട്ടാരം ഇല്ല, ഉമറുള്ളാഹുവിന് കൊട്ടാരമൊന്നുമില്ല. പിന്നെ അദ്ദേഹം എവിടെ താമസിക്കുന്നത്? അപ്പം മുസ്ലിങ്ങൾ പറഞ്ഞു, ഏതെങ്കിലും മരച്ചുവട്ടിന്റെ തണലിൽ കിടക്കുന്നുണ്ടാവും, നട്ടുച്ച സമയമാണ് അദ്ദേഹം വന്നത്. അപ്പം അദ്ദേഹം തെരഞ്ഞു നടന്നു, ഈ റോമ സാമ്രാജ്യത്തിന്റെ പ്രതിനിധി തെരഞ്ഞു നടന്ന് ഒരാൾ കാണിച്ചു കൊടുത്തു, ദാക്കർ റജുലുൽ അബിയലുൽ മുത്തക്ക്, ആ ചാരി കിടക്കുന്ന ഉറങ്ങുന്ന ഉമർ, അതാണ് ഉമർ എന്ന് പറഞ്ഞു, ആ വെളുത്ത മനുഷ്യൻ. ഇദ്ദേഹം പ്രതിനിധി വന്നു, റോമ സാമ്രാജ്യത്തിന്റെ പ്രതിനിധി വന്നിട്ട് ഉറങ്ങുന്ന ഉമറുള്ളാഹുവിന്റെ മുഖത്ത് നോക്കിയിട്ട് പറഞ്ഞു, അദൽത്ത അമിൻത നിംത, അദ്ദേഹം പറഞ്ഞ വാക്കാണ് അദൽത്ത, ഉമറെ താങ്കൾ നീതി പാലിച്ചു, നിംത, അതുകൊണ്ട് താങ്കൾ സുഖമായി നിദ്രയിലേക്ക് പൂണ്ടു,
അമിൻത, താങ്കൾ എല്ലാവരിലും നിർഭയനായി, ഒരു പ്രയാസമില്ല, ആരും താങ്കളൊന്നും ചെയ്യില്ല. കാരണം അത്രമാത്രം നീതിപൂർവം ജീവിച്ച വ്യക്തിത്വം. അപ്പൊ ജീവിതകാലത്തും അങ്ങനെ തന്നെ, മരണത്തിന്റെ സമയത്തും നീതി തന്നെ അല്ലെ. ഒരു ആറടി മണ്ണിന് വേണ്ടി പോലും അങ്ങനെയാണ് ജീവിച്ചത്. ഇതുപോലെ തന്നെയാണ് മഹാനായ അലിയുള്ളാവിന്റെ ജീവിതവും. പരിശോധിച്ചാൽ, ഞാൻ കഴിഞ്ഞ പ്രാവശ്യം നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടാവും, അദ്ദേഹത്തെ വധിച്ചത് ആരാണ്? അബ്ദുറഹ്മാൻ ഇബ്നു മുൽജിം. കൂഫയിലെ പള്ളിയിലേക്ക് അലിയുള്ളാവിനു ഇമാമ നിന്ന് നമസ്കരിക്കാൻ വേണ്ടി വരുമ്പോൾ ഹവാരിജുകളിൽപ്പെട്ട അബ്ദുറഹ്മാൻ ഇബ്നു മുൽജിം അദ്ദേഹത്തെ ഇരുതല മൂർച്ചയുള്ള വാളുകൊണ്ട് വെട്ടി തലച്ചോറ് പുറത്തേക്ക് വന്നു ആ രംഗം. അങ്ങനെ അദ്ദേഹത്തിന്റെ അവസാന സമയത്ത് അദ്ദേഹം മക്കളെ വിളിച്ചു, ഹസൈൻ ഹുസൈൻ. അദ്ദേഹത്തിന്റെ മക്കൾ 14 ആൺമക്കളും 17 പെൺമക്കളുണ്ട്. അദ്ദേഹം ഹസനെയും ഹുസൈനെയും വിളിച്ചു, അവരാണ് മൂത്തവർ. അവരെ വിളിച്ചിട്ട് പറഞ്ഞു, അവർക്കൊരു ഒസിയത്ത് കൊടുത്തു മരണത്തിന്റെ അവസാന വേള. എന്താ ഒസിയത്ത്? ഊസിക്കുമ്പെ തക്കുവല്ല, ഞാൻ നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണമെന്ന് നിങ്ങളോട് ഞാൻ ഒസിയത്ത് ചെയ്യാണ്. വലാ തബ്ഗിയ അദ്ദുനിയ, നിങ്ങൾ ഈ ഇഹലോകം ഭൗതിക ലോകം മക്കളെ രണ്ടാളും കൊതിക്കരുത്, നിങ്ങൾ കൊതിക്കരുത്. അങ്ങനെ മരണസമയത്ത് ബാപ്പാന്റെ ഒരു ഒസിയത്ത, നിങ്ങൾ ദുനിയാവ് കൊതിക്കരുത്. വൈൻ ഭഗത്തുക്കുമാ വല തെബുക്കിയ, ഇനി നിങ്ങൾക്ക് നിങ്ങളെ തേടി ദുനിയാവ് വന്നാലും നിങ്ങളെ കൊതിക്കരുത്. ദുനിയാവ് ചിലപ്പോൾ നിങ്ങളെ തേടി വരും, കൊതിക്കരുത്. എന്നാലോ വല തെബുക്കയ അലാ ഷൈഇൻ മിമ്മാ ദാഅവക്കുമാ, ഭൗതികമായി നിങ്ങൾക്കൊന്നും കിട്ടിയിട്ടില്ലെങ്കിൽ അതിന്റെ പേരിൽ നിങ്ങൾ സങ്കടമുണ്ടാകരുത്. ഒരു ബാപ്പാന്റെ ഒസിയത്ത. വോ കൂല, നിങ്ങൾ രണ്ടുപേരും ജീവിതത്തിന്റെ അവസാന നിമിഷം വരെ പറയണം അൽ ഹഖ്, സത്യം മാത്രം. ഉർഹം അൽ യതീമ, നിങ്ങൾ പാവങ്ങളോട് കാരുണ്യം കാണിക്കണം. വഅഖീസ അൽ മൽഹൂഫ, നിർദ്ധരായ ആളുകളെ നിങ്ങൾ രണ്ടുപേരും സഹായിക്കണം കേട്ടോ. വസ്നഅ ലിൽ ആഖിറ, നിങ്ങൾ രണ്ടുപേരും പരലോകത്തിനു വേണ്ടി അധ്വാനിക്കണം, ദുനിയാവിന് വേണ്ടി കിണഞ്ഞു ശ്രമിക്കണ്ട. നമ്മളൊക്കെ വാപ്പാര്, നമുക്കുണ്ട് വാപ്പാര്, അവരൊക്കെ പലരും മരിച്ചിട്ടുണ്ട്, നമ്മളെ മടിയിൽ കയറുന്ന മരിച്ചിട്ടുണ്ട്. പക്ഷെ നമുക്ക് അവരാരും ഒസിയത്ത് തന്നിട്ടില്ല, ഉണ്ടോ? കേട്ടോളൂ, തീരില്ല. വ കൂനാ ലില്ലാലിമീന ഹസ്മ, നിങ്ങൾ മർദ്ദിതർ, ഒരാൾ മർദ്ദിക്കപ്പെടുകയാണെങ്കിൽ ആ മർദ്ദിതർക്ക് പ്രതിരോധം സൃഷ്ടിക്കാൻ നിങ്ങൾ രണ്ടുപേരുണ്ടാവണം. ആളുകൾ ജനങ്ങളെ മർദ്ദിക്കുമ്പോൾ അവിടെ ആ മർദ്ദിക്കുന്നവരുടെ കൂടങ്ങൾ ഉണ്ടാവരുത്, പ്രതിരോധികളുടെ കൂടങ്ങൾ ഉണ്ടാവണം. തീരില്ല. ഒലിൽ മദ്ലൂമി നാസിമ, പീഡിപ്പിക്കപ്പെടുന്നവന് നിങ്ങൾ സഹായമേകണം. വഅമല ബിമാ ഫിൽ കിതാബ്, വിശുദ്ധ ഖുർആനിൽ അനുസരിച്ച് നിങ്ങൾ രണ്ടുപേരും ജീവിക്കണം. വല്ലാത്ത ഒസിയത്ത് അല്ലേ ഇത്. എന്തുകൊണ്ടാണ്? ഖുർആൻ അനുസരിച്ച് ജീവിക്കണം. നിങ്ങളുടെ ജീവിതം വിശുദ്ധ ഖുർആൻ പറയുന്നത് പോലെ പ്രവാചകന്റെ ചര്യയും ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കണം നിങ്ങൾ രണ്ടുപേരും. എന്തൊരു മനോഹരമായ ഉപദേശം അല്ലേ. അദ്ദേഹം ഫാത്തിമ റളിയല്ലാഹു അൻഹ മരിച്ചതിന് ശേഷം അദ്ദേഹം ഒരു വിവാഹം കൂടി അലിയുള്ളാവിന് കഴിച്ചിട്ടുണ്ട്. അത് ഹൗല ബിൻത് ജാഫറായിരുന്നു. അവരിൽ നിന്ന് ഒരു കുഞ്ഞുണ്ട്, അത് ഇവരുടെ അനുജനായി വരും, ആരുടെ? ഹസൻ ഹുസൈന്റെ അല്ലെ. ഫാത്തിമ ബിവി മരിച്ചതിന് ശേഷം അലിയുള്ളാവിന് കല്യാണം കഴിച്ച ആളാണ് ആര്? ഹൗല ബിൻത് ജാഫർ. അവരുണ്ടായ കുട്ടിയാണ് മുഹമ്മദ്. മുഹമ്മദ് അദ്ദേഹത്തെയും വിളിച്ചു, എന്നിട്ട് ഒസിയത്ത് കൊടുത്തു ഈ കുട്ടിയെയും രണ്ടാം ഭാര്യയുള്ള കുട്ടിയെയും ഒസിയത്ത് കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, ഹൽ ഹഫിൽത മാ ഔസൈത ബി അഖവൈക, നിങ്ങളുടെ നിന്റെ രണ്ട് സഹോദരന്മാർക്ക് കൊടുത്ത ഒസിയത്ത് നീ കേട്ടില്ലേ? ഫൈനി ഊസിക ബി മിസ്ലിഹി, അത് തന്നെയാണ് എനിക്ക് നിന്നോടും ഒസിയത്ത് ചെയ്യാനുള്ളത്. വ ഊസിക ബി തൗഖീരി അഖവൈക, നിന്റെ ജ്യേഷ്ഠന്മാരോട് വളരെ ബഹുമാന പുരസ്സരം പെരുമാറണമെന്ന് ഞാൻ നിനക്ക് ഒസിയത്ത് ചെയ്യാം. രക്തബന്ധം കൂട്ടിച്ചേർക്കാൻ മരണവേളയിലെ ഒസിയത്ത് അല്ലേ. ജ്യേഷ്ഠാനുജന്മാർ തമ്മിൽ ഭിന്നിച്ച് ചിതറി പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അസൂയയും പകയും വിദ്വേഷവുമായി കഴിയുന്ന മുസ്ലിം സമൂഹത്തിലേക്ക് മഹാനായ അലിയുള്ളാഹുവിന്റെ സ്വർണം പൂശിയ വാക്കുകളാണ് നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹം പറഞ്ഞു, നീ അദ്ദേഹം അവരുടെ വാക്കുകൾ നീ കേട്ടാ മാത്രം പോരാ, ഫത്തബി അംറഹുമ ഹസ്സനും ഹുസൈനും എന്ത് കൽപ്പിക്കുന്നുവോ അത് നീ പിൻപറ്റണം. വലാ തക്ത അംറൻ ദൂനഹുമ, അവർ രണ്ടുപേരെയും കൂടാതെ നിന്റെ ജീവിതത്തിൽ നിനക്കൊരു തീരുമാനമുണ്ടാവരുത്. അങ്ങനെ നമ്മളൊക്കെ കുറച്ച് വലുതാവുമ്പോഴേക്കും
ഇപ്പം ബാപ്പന്റെ മക്കൾ തന്നെ, സ്വന്തം മക്കള് കുറച്ച് മുക്കാലും തടിയും പണ്ണും ഒക്കെ ഉണ്ടായി വന്നാൽ പിന്നെ ഒരു കാര്യം ബാപ്പനോട് പോലും ചോദിക്കില്ല. ഉണ്ടോ? ഇത് ജ്യേഷ്ഠന്മാരോട് ചോദിച്ചിട്ടല്ലാതെ ഒരു തീരുമാനവും എടുക്കരുത് എന്ന് പറയുന്ന അമീരുൽ മുഅ്മിനീൻ അലി റളിയല്ലാഹു അൻഹുവിന്റെ വസിയത്താണ് കൂട്ടരെ ഞാൻ നിങ്ങൾ കേൾക്കുന്നത്. നമ്മുടെ ജീവിതം ഇസ്ലാമികമായി തീരാൻ ഇത്തരം ഉപദേശങ്ങൾ വളരെ ഉപകരിക്കും. നീതിമാന്മാരായി ജീവിക്കുക, ഈമാനോടുകൂടി ജീവിക്കുക, തഖ്‌വ നഷ്ടപ്പെടാതെ സൂക്ഷിക്കുക, രക്തബന്ധങ്ങൾ മുറിഞ്ഞു പോകാതെ സൂക്ഷിക്കുക. അത് നമുക്ക് അപകടങ്ങൾ ഉണ്ടാക്കും. നമ്മളുടെ തഖ്‌വയിൽ അധിഷ്ഠിതമായ ഒരു ജീവിതം നയിക്കുക. മരണം പോകുമ്പോൾ അള്ളാഹുവിന്റെ ഖുർആനിൽ അള്ളാഹു പറഞ്ഞതുപോലെ ഞാൻ മുഖവുരയിൽ ഓതി വെച്ച ആയത്തതാണ്. അള്ളാഹു ഖുർആനിൽ നമ്മോട് പറഞ്ഞു, സൂറത്ത് നഹ്‌ലിലെ ഒരായത്താണ് ഞാൻ മുഖവുരയിൽ ഓതി വെച്ച്. ആ ആയത്തിന്റെ അർത്ഥം ഒന്ന് കേൾക്കാം. കദാലിക യജ്സില്ലാഹുൽ മുത്തഖീൻ, ഇങ്ങനെ ജീവിക്കുന്ന ആളുകൾക്ക് മുത്തഖീങ്ങൾക്ക് അള്ളാഹു പ്രതിഫലമായി നിശ്ചയിച്ചിരിക്കുന്നു. എന്ത്? അല്ലദീന തതവഫാഹുൽ മലായിക്കത്ത്, മലക്കുകൾ അവരെ സമ്പൂർണമായി അവരുടെ റൂഹ് ഭൂമിയിൽ നിന്ന് പിടിച്ചെടുക്കുമ്പോൾ, തയ്യിബീന, ആ വരുന്ന വരവ് തന്നെ, മലക്കുകളുടെ വരവ്, നമ്മളുടെ അടുത്തേക്ക് വരുന്ന വരവ് പോലും വളരെ ശുഭ്ര വസ്ത്രധാരികളായിട്ടാണ്. നമുക്ക് സന്തോഷം നൽകുന്ന, മരണവേളയിൽ ആനന്ദം പകരുന്ന വല്ലാത്തൊരു അനുഭൂതിയിൽ അങ്ങനെയാണ് വരിക. തീരില്ല, സലാമുൻ അലൈക്കും, അവർ സലാം പറയും. മലക്കുകൾ മരിക്കുന്ന നമ്മളോട് സലാം പറയും. എന്നിട്ട് പറയും, ഉദ്ഖുലുൽ ജന്ന ബിമാ കുൻതും തഅ്മലൂൻ, നിങ്ങൾ പ്രവൃത്തിന്റെ ഫലമായി സ്വർഗത്തിലേക്ക് പോന്നോളൂ. ആ നിലക്ക് മലക്കുകൾ അടുത്ത് വന്നിരുന്ന് സലാം പറഞ്ഞ് സ്വർഗത്തിലേക്ക് ക്ഷണിച്ചു ആനയിച്ചു കൊണ്ടുപോകുന്ന മഹാഭാഗ്യവാന്മാരിൽ അള്ളാഹു എന്നെയും നിങ്ങളെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹിൽ വാഹിദിൽ അഹദ് അൽ ഫർദി സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. അയ്യുഹൽ ഇഖ്വാൻ വൽ അഖവാത്ത്, ഊസീകും സാനിയൻ വഇയ്യായ ബിത്തഖ്വല്ല. സഹോദരന്മാരെ, അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ ശ്രദ്ധയോടെ അറിയുകയും അത് ശ്രദ്ധയോടെ ജീവിതത്തിൽ പകർത്തുകയും നല്ല വിശുദ്ധരായി ജീവിച്ച് സ്ഫടികം പോലെ ശുദ്ധമായ മനസ്സിന്റെ ഉടമസ്ഥന്മാരാകാൻ അധ്വാനിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുക. അള്ളാഹു നമ്മെ ആ കൂട്ടത്തിൽ ഉൾപ്പെടുത്തുമാറാകട്ടെ. നമ്മൾ നമുക്ക് തോന്നിയതുപോലെ ജീവിച്ചു, നമ്മൾ ആഹ്ലാദിച്ചു. ഇവിടെ ദുനിയാവിൽ ആഹ്ലാദിക്കുന്നവർക്ക് ഒരിക്കലും ആഹ്ലാദം കിട്ടൂല, ഒരിക്കലും കിട്ടൂല. സമാധാനം വളരെ ദൂരത്തായിരിക്കും. അള്ളാഹുവിന് ജീവിതം സമർപ്പിച്ചാൽ സമാധാനം തനിയെ വരും. അത് നിങ്ങളൊന്ന് പരിശോധിച്ച് വെക്കേണ്ടി. ഇപ്പൊ നിങ്ങൾക്ക് ചിലപ്പം ഇസ്ലാം ഇല്ല എന്ന് വെക്കുക. നിങ്ങൾ ഇസ്ലാം ഉണ്ട് എന്ന് പറഞ്ഞാൽ, നമ്മളൊക്കെ ഇസ്ലാം ഉണ്ട് പറഞ്ഞ എന്തിനാ? നമ്മൾ നിസ്കരിക്കുന്നുണ്ട്, ഉംറക്ക് പോയിട്ടുണ്ട്, അജ്ജിന് പോയിട്ടുണ്ട്, നോമ്പ് നോറ്റിട്ടുണ്ട്, സദഖ കൊടുത്തിട്ടുണ്ട് എന്നൊക്കെ പറയുമ്പോഴേക്കും നമുക്ക് ഇസ്ലാം ഉണ്ട് അറിയും അല്ലേ? പോരാ, നമ്മളുടെ മനസ്സ് ശുദ്ധമാവണം. ഇപ്പൊ നിങ്ങൾ കണ്ടില്ലേ എന്താണ് അവസാനത്തെ മൊഴി? ആ മൊഴികളെല്ലാം കേൾക്കുമ്പോൾ വല്ലാത്ത സന്തോഷം തോന്നും. നമുക്കൊന്നും നമ്മളെ മക്കളോട് പറയാനുള്ള യോഗ്യത ഉണ്ടാവില്ല, പറഞ്ഞാൽ നമ്മളെ മക്കൾ അംഗീകരിക്കില്ല. കേട്ടോ, ഖുർആൻ അനുസരിച്ച് ജീവിക്കണം, തഖ്‌വയോട് ജീവിക്കണം. അനുജനോട് പറയുന്നു, ഏട്ടന്മാർ പറഞ്ഞ് കേട്ട് ജീവിച്ചോളണം. പക്ഷെ അത് അക്ഷരം പ്രതി പകർത്തിയ മക്കൾ. എന്നിട്ട് രണ്ടാമതും അലി അള്ളാഹുനു തന്റെ മൂത്ത മക്കളായ ഹസ്സൻ ഹുസൈനോട് പറഞ്ഞു, ഊസീകുമാ ബിഹി, ഇവനെ നിങ്ങൾ രണ്ടുപേരും ശ്രദ്ധിക്കണം. ആരെ? മുഹമ്മദിനെ. എന്താ കാരണം? ഫൈനഹു മിൻ ഇബ്നു അബീകുമാ, ഇവൻ നിങ്ങളുടെ ഉപ്പാന്റെ മോനാണ്. അങ്ങനെ രണ്ടാം ഭാര്യയുള്ള മോന്റെ കാര്യമാണ് പറയുന്നത് ദോസ്യത്ത്. വഖദ് അലിംതുമാ അന്ന അബാക്കുമാ യുഹിബ്ബു, നിങ്ങൾക്കറിയാം ഇവന്റെ ഉപ്പയായ ഞാൻ ഈ മകനെ എങ്ങനെയാണ് സ്നേഹിക്കുന്നത്, അതുപോലെ നിങ്ങൾ എന്റെ അഭാവത്തിൽ സ്നേഹിച്ചിരിക്കണം. വല്ലാത്ത വസിയത്ത് കേട്ടോ. ഇങ്ങനെയൊക്കെ വസിയത്തൊക്കെ നൽകി യഥാർത്ഥത്തിൽ യാത്ര പോകാൻ സാധാരണഗതിയിൽ നമുക്ക് സമയം കിട്ടിക്കൊള്ളണമില്ല. അതുകൊണ്ട് ജീവിതത്തിന്റെ നല്ല വേളയിൽ തന്നെ ഈ പണിയൊക്കെ എടുത്തു വെക്കണം. കേട്ടോ, നമുക്കറിയാം വിശുദ്ധ ഖുർആനിൽ അള്ളാഹു സൂറത്ത് യാസീനിൽ പറഞ്ഞിട്ടുണ്ട്, എന്ത്? നമുക്ക് മരണവേളയിൽ ഒരു തൗസിയത്ത് നൽകാനോ, വലാ ഇലാ അഹ്ലിഹിം യർജൂൻ, വീട്ടിലേക്ക് മടങ്ങിപ്പോയിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ പറയാനോ അല്ലാ സമയം തരില്ല. അപ്പൊ ജീവിതകാലത്ത് തന്നെ കാര്യങ്ങളൊക്കെ വളരെ ഭംഗിയായി പറഞ്ഞും ചെയ്യേണ്ടതൊക്കെ ചെയ്തും ഒക്കെ വെക്കുക. കേട്ടോ, ഒരുങ്ങി നിൽക്കുക. അപ്പോഴേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, സ്വർഗത്തിലേക്ക് പോകാനുള്ള ഒരു വഴി ഉണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് ആ ഭാഗങ്ങളെല്ലാം വളരെ കൃത്യമായി ശ്രദ്ധിച്ചുകൊണ്ട് ജീവിക്കണമെന്ന് പ്രത്യേകം ഉണർത്തുകയാണ് കൂട്ടത്തിൽ. ഇതൊന്നും ചെയ്യാതെ നമ്മൾ മരിക്കുക എന്ന് വെച്ചോളൂ,
നമ്മൾ ഇതൊന്നും ചെയ്തില്ല, ഇതൊന്നും പാലിച്ചില്ല. നമ്മൾ നമുക്ക് തോന്നിയതുപോലെ ജീവിച്ചു. നമ്മൾ വീടുണ്ടാക്കി, നമ്മൾ വാഹനം വാങ്ങി, നമ്മളെ കയ്യിലുള്ള പൈസന്റെ അഹങ്കാരവും ഹൂങ്കും ഒക്കെ വെച്ചുകൊണ്ട് മാതാപിതാക്കളോട് വരെ പുച്ഛമായി പെരുമാറി. മക്കളൊക്കെ കയ്യിൽ പൈസ കൂടുമ്പം മാതാപിതാക്കളോടൊക്കെ പുച്ഛരിക്കും കേട്ടോ. അവരെ പോറ്റി വളർത്തി, അവരുടെ വിയർപ്പിന്റെ ഗന്ധം കൊണ്ട് പോറ്റി വളർത്തിയ മക്കൾക്ക് നാല് മുക്കാലുണ്ടാവുമ്പോൾ, അവർക്ക് വിദ്യാഭ്യാസം ഉണ്ടാവുമ്പോൾ, അവർ ഉന്നത സോപാനങ്ങളിലേക്ക് എത്തുമ്പോൾ മാതാപിതാക്കളെയൊക്കെ പുച്ഛമാവും. അവരോടൊന്നും അന്വേഷിക്കില്ല, ഒന്നും പറയില്ല. എന്നെന്റെ ആവശ്യം എന്താ? എന്തിനാ പോയിട്ട് പറഞ്ഞ ചോദിക്കേണ്ട ആവശ്യം? ഇങ്ങനെ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, മരണത്തിന്റെ മൊഴിയിൽ പോലും ആ രക്തബന്ധം പാലിച്ച് മുന്നോട്ട് പോകാൻ വസിയത്ത് നൽകുന്ന മഹാനായ അലിയുള്ളാഹുവും നമ്മളുടെയൊക്കെ ജീവിതവും ഒന്ന് പൊരുത്തപ്പെടുക. എന്നിട്ട് ഇതൊന്നും നമ്മൾ ചെയ്യാതെ മരിച്ചു വിരിയാന്ന് വെച്ചോളൂ. കുറയാൻ പറയാൻ ഒലവ് തറ ഇതിൽ ലാലിമോൻ, ഇതൊന്നും ചെയ്യാത്ത അക്രമികൾ മരിക്കുന്ന രംഗം മുഹമ്മദെ നീ കണ്ടിരുന്നെങ്കിൽ, കാരണം മരിക്കുന്ന ആൾക്ക് കാണാൻ കഴിയില്ല മരിക്കുന്ന രംഗം. കുറയാൻ പറയാം, ഫി ഒമറാത്തിൽ മൗത്ത്, അവർ മരണത്തിന്റെ ഉഗ്രമായ വേദനയിലേക്ക് പോകുമ്പോൾ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, നിങ്ങളുടെ മൂക്കും വായു മാത്രം പൂട്ടിയിട്ട് ഒരു അഞ്ച് മിനിറ്റ് ഇരുന്ന് നോക്കി, ശ്വാസം കിട്ടാൻ വേണ്ടി നിങ്ങൾ മെനക്കെടുന്ന, ആരും പിടിക്കാണ്ട് ശ്വാസം കിട്ടാത്തൊരവസ്ഥയാണ് എന്ത് മരണം അല്ലെ. ആ സമയത്ത് നമ്മളുടെ ബാക്കിയുള്ള ആൾക്കാരൊക്കെ നമ്മളെ കൂടെ ഉണ്ടാവും. കൂടെയാണ് അതാ പറഞ്ഞത്. എന്താ പറഞ്ഞത്? ഇതാ ബലകത്തിൽ ഹുൽക്കും, അന്നനാളത്തിലേക്ക് റൂഹ് വരുമ്പോൾ, വാൻതും ഹീനൈദിൻ തെങ്ങുറൂൻ, നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവരായ ആളുകളൊക്കെ മയ്യത്തിന്റെ ചുറ്റുമുണ്ട്. എന്നാൽ അല്ലാ പറയുന്നു, നഹ്നു അഖ്റബു ഇലൈഹി മിൻകും, നിങ്ങളെക്കാൾ ഏറ്റവും അടുത്ത് ഞാനുണ്ടായിരുന്നു ആ മരിക്കുന്ന വ്യക്തിന്റെ കൂടെ. ആരല്ല വലാക്കിൻ ലാ തുബ്സിറൂൻ, പക്ഷെ നിങ്ങൾ കാണൂല, മരിക്കുന്ന ഇയാൾ കാണും കേട്ടോ, മരിക്കുന്ന വ്യക്തി കാണും. വല്ലാത്ത രംഗാണ്. ആ രംഗത്താണ് ഖുർആൻ പറയുന്നത്, ആ ആളെ അള്ളാഹു പറയുന്നു ആ മരണത്തിന്റെ ഉഗ്രമായ ലഹരിയിലേക്ക് കൊണ്ടുപോകുമ്പോൾ, വൽ മലായിക്കത്തു ബാസിത്തു ഐദിയഹു, ഈ ആളുടെ അടുത്ത് മലക്ക് വന്നിട്ട് പറയും, കയ്യിങ്ങനെ നീട്ടും, എന്നിട്ട് പറയും, അന്റെ ആത്മാവ്, ഇതിന്റെ ഉള്ളിലുള്ള ആത്മാവുണ്ടല്ലോ, അത് നീ എന്തു ചെയ്യണം, ഞങ്ങളുടെ കൈകളിലേക്ക് നീ വെച്ചു തരണം. അതിന്റെ അകത്ത് കൈയിട്ട് ഈ മ്ലേച്ഛമായ ആത്മാവിനെ കൊണ്ടുപോകാൻ ഞങ്ങളെ കൊണ്ടാവില്ല. ഈ തമ്മാടിയായ, ഈ താന്തോനിയായ, ഈ അക്രമിയായ ഈ മനുഷ്യന്റെ ആത്മാവിനെ പരിശുദ്ധരായ മലക്കുകളുടെ കൈകൊണ്ട് തൊടാൻ അവരിഷ്ടപ്പെടുന്നില്ല. അതുകൊണ്ട് അവർ പറയുന്നു, അഹ്രിജു അൻഫുസക്കും, നിന്റെ റൂഹ്, നിന്റെ ശക്തി ഉപയോഗിച്ച് പുറത്തേക്ക് തള്ളു. അല്യൗമ തുജ്സൗന അദാബൽ ഹൂൻ, അനുഭവിച്ച സന്തോഷങ്ങൾക്കെല്ലാം നിന്ദ്യവും നീചവും നികിട്ടവുമായ ശിക്ഷയിലേക്ക് കൊണ്ടുപോകാനാണ് ഞങ്ങൾ വന്നത്. എങ്ങനെ പോകണം? സലാം പറഞ്ഞുകൊണ്ട് വളരെ മനോഹരമായി സ്വർഗത്തിന്റെ എല്ലാ പരിമളങ്ങളും സന്തോഷങ്ങളും ആഹ്ലാദങ്ങളും കണ്ടുകൊണ്ട് ഭൂമിയിൽ നിന്ന് വിട പറയണോ? അല്ല, നിന്റെ ആത്മാവിന്റെ നിന്റെ ശക്തി ഉപയോഗിച്ച് നിന്ദ്യമായ ആത്മാവ് പുറത്തേക്ക് തള്ളടോ എന്ന് മലക്കുകളുടെ ആ ക്രൗര്യം നിറഞ്ഞ വാക്ക് കേൾക്കണോ എന്നൊക്കെ തീരുമാനിക്കേണ്ടത് നമ്മളാണ്, നമ്മളുടെ ജീവിതമാണ്. നമ്മളുടെ ജീവിതം പരിശുദ്ധമാക്കാൻ ശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു തആല ഭൂമിയിൽ നിന്ന് വിട പറയുമ്പോൾ നല്ലവരിൽ നല്ലവരായ ആളുകളൊക്കെ മരിച്ചു പിരിഞ്ഞതുപോലെ മലായിക്കത്തുകളുടെ ശാന്ത വാക്കുകൾ കേട്ടുകൊണ്ട് സ്വർഗത്തിന്റെ അനുഭൂതികൾ മനസ്സിലാക്കിക്കൊണ്ട് പോകുന്ന ലോകം സുന്ദരമാണെന്ന ബോധ്യത്തോടുകൂടി യാത്ര പോകാൻ അള്ളാഹു എന്നെയും നിങ്ങളെയും അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ വീട്ടിൽ നിന്ന് പടിയിറങ്ങിപ്പോയ നമ്മുടെ വന്ധ്യരായ മാതാപിതാക്കൾ അള്ളാഹു അവർക്ക് മഗ്ഫിറത്തും റഹമത്തും നൽകി ഇരു ലോകത്തും അള്ളാഹു അവരെ അനുഗ്രഹിക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു തആലയുടെ കോടതിയിലേക്കുള്ള വിളിയാളം കിട്ടും മുമ്പ് അള്ളാഹുവിന്റെ ദീനിന് വേണ്ടി ജീവിതം സമർപ്പിക്കാൻ അള്ളാഹു എന്നെയും നിങ്ങളെയും തുണക്കുമാറാകട്ടെ. നമ്മുടെ കൂട്ടെ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഒരുപാട് ആരോഗ്യമില്ലാത്ത, കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്, ഒരുപാട് രോഗത്തിൽ കുടുങ്ങി പ്രയാസം അനുഭവിക്കുന്ന ആളുകളുണ്ട്. അള്ളാഹു അവർക്ക് ശാന്തിയും സമാധാനവും നൽകി, അവർക്ക് ശിഫ നൽകി, അവരെ അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവിന്റെ പ്രിയപ്പെട്ട വിളിക്ക് ഉത്തരം നൽകുമ്പോൾ മലായിക്കത്തുകളുടെ സാന്നിധ്യത്തിൽ സ്വർഗത്തിലേക്കുള്ള തഹിയത്തിന്റെ വചനം കേട്ടുകൊണ്ട് പിരിയാൻ അള്ളാഹു എന്നെയും നിങ്ങളെയും തുണക്കുമാറാകട്ടെ. ആരോഗ്യമില്ലാത്ത ആളുകൾക്ക് അള്ളാഹു ആരോഗ്യവും ശാന്തിയും സമാധാനവും നൽകുമാറാകട്ടെ. രോഗത്തിൽ കഴിയുന്നവർക്ക് അള്ളാഹു ശിഫ നൽകി അവരെ സന്തോഷിപ്പിക്കുമാറാകട്ടെ. നമ്മുടെ കൂട്ടത്തിൽ ജോലിയില്ലാത്ത, സാമ്പത്തിക പ്രയാസമുള്ള ആളുകൾക്ക് അള്ളാഹു അവരുടെ ജീവിതത്തിന് നിത്യത്തൊഴിലിന് വേണ്ടിയുള്ള നിത്യജീവിതം കടന്നു പോകുവാനുള്ള വഴി അള്ളാഹു നൽകുമാറാകട്ടെ. മാനസികവും ശാരീരികവുമായ എല്ലാവിധ സംഘർഷങ്ങളിൽ നിന്നും അള്ളാഹു എന്നെയും നിങ്ങളെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ.
കീറി മുറിക്കുന്ന രോഗങ്ങളിൽ നിന്ന് അള്ളാഹു എന്നെയും നിങ്ങളെയും രക്ഷിക്കുമാറാകട്ടെ. അള്ളാഹു മൗഫിലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് അൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അല്ലാഹിയ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാത്ത് യാ ഖാലി അൽ ഹാജാത്ത്. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറത്തി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ.